ചന്ദ്ര സംഗീതം അടുക്കും തോറും അകലം കൂടുന്ന മഹാസാഗരം എന്ന് ചേട്ടൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ചേട്ടനാണ് സംഗീതം പഠിക്കാൻ വേണ്ടി സിംഹത്തിന്റെ മടയിൽ പോവുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ചേട്ടനാണ്. അപ്പൊ പാട്ടുപരമായ ഒരു ചോദ്യം ചോദിക്കാൻ വേണ്ടി വന്നതാണ്. ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടർ ആയനെ. മലയാളത്തിൽ ഇന്നോളം ഇറങ്ങിയതിൽ ഏറ്റവും ചെറിയ പല്ലവിയുള്ള പാട്ട് ഏതാണ്? ക്ലൂ എന്ന് പറയുന്നത് പുരാണത്തിൽ ഇതിനൊരു ക്ലൂ ഉണ്ട്. എനിക്ക് കിട്ടി സുഖമോ ദേവി എന്ന് ചോദിക്കുന്നു. ശരി ഉത്തരവാണ്. എന്നോട് കളിക്കല്ലേ മോനെ ദിനേശ. സുഖമോ ദേവി. ഓ അങ്ങനെയൊക്കെ അങ്ങോട്ട് പോണു. സുഖമോ ദേവി. സുഖം സുഖമോ ദേവി. എടോ തന്നോടല്ലേ പറഞ്ഞു. എന്നാ ശരി ഏറ്റവും വലിയ പല്ലവി. എന്താ നിന്റെ പ്രശ്നം? സിംഹത്തിന്റെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്, അതാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്. സിംഹപടാണ്? നരസിംഹമാണ്? നരസിംഹമാണ്. അതെ. ആ താങ്കണക്ക ദില്ലം ദില്ലം. ആ അയ്യോ ജാങ്കോ നീ അറിഞ്ഞാ ഞാൻ പിന്നെ പെട്ടു. അതാണ്. ശരി ഇത് രണ്ടുമാണ്. എന്താ നിന്റെ പ്രശ്നം? എന്താ ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്. ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല. അല്ല ഇത് രണ്ടുമാണ്. ഇതൊരു ഇൻഫർമേഷൻ തന്നാണ്. അതിനൊരു പ്രശ്നമുണ്ടോ? അതായത് ചെറിയ പല്ലവി വലിയ പല്ലവി ചേട്ടനാണ്. എന്താ അതുകൊണ്ട് എന്താ നിന്റെ പ്രശ്നം? അല്ല വിട്ടില്ലേ, നമുക്ക് വേറെല്ലാം പറയാം. അതൊരു അറിവ് പറഞ്ഞത്. അതിന് എന്താ പ്രശ്നം ചോദിച്ചാൽ ഞാൻ എന്താ പറയാൻ? അതൊരു അറിവല്ലേ. അതായത് സുഖമോ ദേവി എന്നുള്ള ആ പാട്ട് ചെറിയ പല്ലവി. ഈ നരസിംഹത്തിലെ ഈ താങ്കൾ വലിയ പല്ലവി. ശരി അതുകൊണ്ട് എന്താ നിനക്ക്? ഓ എന്നെ അങ്ങ് തല്ലി കൊല്ലി. നിന്റെ പ്രശ്നം എന്താന്നാടാ? നിറഞ്ഞു ഉമ്പി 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 പോയി.